ചിക്കൻ ഫാമിംഗ് എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് പോലും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു മികച്ച ഫാമിംഗ് തന്നെയാണ് അല്ലേ? നല്ല രീതിയിൽ നല്ല വരുമാനം അതിനകത്ത് നിന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കുറച്ച് ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സ്ഥലസൗകര്യം ഇല്ലാത്തവർ ഈ പണിക്ക് നിൽക്കായിരിക്കുന്നതാണ് നല്ലത്. എന്താണ് പൊതുവെ ഈ ചിക്കൻ ഫാമിംഗ് എന്ന് പറയുന്നത്? കോഴിമുട്ട ഒരിക്കലെങ്കിലും രുചിച്ചിട്ടില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാകോ? പൊതുവെ കുറവായിരിക്കും അല്ലെ? അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയോട് ഇഷ്ടമില്ലാത്തവരായിട്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ഈ ഒരു ചിക്കൻ കറി ആയാലും ചിക്കൻ ഫ്രൈ ആയാലും കോഴിമുട്ട ആയാലും എല്ലാം നമ്മൾ മലയാളികൾക്കും മനുഷ്യർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാണ്. അനുദിനം അതിനോടുള്ള കൊതി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയണ്ടേ, ഇങ്ങനൊരു വലിയ ഫാമിംഗ് ഇൻഡസ്ട്രി തന്നെ ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഒരു മികച്ച അഗ്രിപ്രണർ ആയിട്ട് നമുക്ക് മാറാൻ പറ്റും. ചിക്കൻ ഫാമിങ്ങിനെ കുറിച്ച് എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മുഴുവൻ അറിവും നേടിക്കൊണ്ട് ഒരു മികച്ച ചിക്കൻ ഫാമിംഗ് നടത്തിക്കൊണ്ട് നല്ല രീതിയിൽ വരുമാനം സമ്പാദിക്കുന്ന ഏറ്റവും മികച്ച ഒരു അഗ്രിപ്രണർ ആയിട്ട് മാറാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ജൈത്രയാത്രയ്ക്ക് നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഞങ്ങളുടെ മെന്റർ. ഞാൻ ചെയ്തേക്കുന്നത് ചെറിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ രീതിയിൽ കോഴികളെ വളർത്തുക എന്ന് വെച്ചാൽ ഒരു 10 കോഴികൾ നമ്മളെയും കൊണ്ടാവുന്ന രീതിയിൽ വളർത്തുക. പക്ഷേങ്കിൽ ലാർജ് സ്കെയിലിലും നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ നല്ല വരുമാനം അതിനകത്ത് നിന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കുറച്ച് ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം എന്ന് വെച്ചാൽ നമുക്കിത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം കോഴികളെ നമ്മൾ സെലക്ട് ചെയ്യണം. കോഴികളെ സെലക്ട് ചെയ്യാനായിട്ട് നല്ല ഫാമിൽ പോയിട്ട് നമ്മൾ കോഴികളെ സെലക്ട് ചെയ്യാം. അപ്പം കോഴിക്കുഞ്ഞുങ്ങളെ കാണുമ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും നല്ല കോഴിക്കുഞ്ഞുങ്ങളും അത് അവിടെ അസുഖം പിടിച്ച് നിൽക്കുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നല്ല ആക്റ്റീവ് കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ഫാമിൽ ഇങ്ങനെ ഓടി നടക്കുന്നതൊക്കെ കാണാം. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് വളർത്താനായിട്ട് ശ്രമിക്കാം. ഞാൻ തുടങ്ങിയെന്ന് വെച്ചാൽ പിന്നെ ന്യൂസിലും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഇപ്പം പ്ലാസ്റ്റിക് മുട്ട, ഇപ്പം ഹോർമോൺ കുത്തിവെച്ച ഇറച്ചികൾ, ഇങ്ങനെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ 5 വയസ്സാകുമ്പോഴേ ഒരു 15 വയസ്സിൻ്റെ വളർച്ചയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ള മുട്ടയും മാംസവും ഒന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ കോഴികളെ വളർത്തുക, അത് മുട്ടയ്ക്ക് ഉപയോഗിക്കുക, അത് പിന്നെ ഇച്ചിരി പ്രായമാകുമ്പോൾ അതിനെ മാംസത്തിനായിട്ട് നമ്മൾ എടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആരോഗ്യം നന്നാവും. ഇങ്ങനെ വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് വിശ്വാസമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മളെ കോഴിക്കൂട് പണിയുമ്പോൾ അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അകലം വേണം. പക്ഷേ എങ്കിൽ അയലത്തുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വേണം നമ്മൾ കോഴിക്കൂട് ചെയ്യാനായിട്ട്. കാരണം ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അത് പിന്നെ നമ്മളത് വലിയ രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ, ലാർജ് സ്കെയിലിൽ നമ്മൾ ഫാമിംഗ് അടിസ്ഥാനത്തിൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സ്ഥലം ആദ്യം കണ്ടെത്തുക. അപ്പം നല്ലൊരു സ്ഥലം നമുക്ക് അതിനെ സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ഈ ഷെഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു ഷെഡ് പണിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം എന്തായാലും നമ്മൾ വലിയ രീതിയിൽ ചെയ്യാന്നുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് അതിൻ്റെ പെർമിഷന് വേണ്ടിയിട്ട് നമ്മൾ പേപ്പേഴ്സൊക്കെ കൊടുക്കുക. പിന്നെ അവർ വന്ന് നോക്കിയിട്ട് അതിൻ്റെ ലൈസൻസൊക്കെ നമുക്ക് തരും ചെയ്യാനായിട്ട്. ഇപ്പം ഒരു 100 സ്ക്വയർ ഫീറ്റ് ഉള്ള കൂടാന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഒരു 50-60 കോഴിയൊക്കെ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. അപ്പം ഒരുപാട് പിന്നെ കൂടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം നമ്മൾ എപ്പോഴും കോഴിയെ വളർത്താനായിട്ട്. ഒരുപാട് കോഴികളെ കൊണ്ടുവന്നിട്ട് ചെറിയ ഷെഡിനകത്തൊന്നും കൊണ്ട് ഇട്ട് കഷ്ടപ്പാടായിരിക്കും അതിനകത്ത്. അവരെല്ലാവരോട് കുത്തുകൂടി അവർക്ക് ആവശ്യത്തിനുള്ള വായുസഞ്ചാരം ഒന്നും കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവർക്ക് അതിനകത്ത് താമസിക്കാനായിട്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ കുറഞ്ഞ രീതിയിൽ കോഴികളെ ആദ്യം വളർത്തി തുടങ്ങുക, എന്നിട്ട് അതിനുശേഷം നല്ല രീതിയിൽ പിന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പം കോഴികളെ നമ്മൾ വളർത്തുമ്പോൾ ഓരോ ഏജിലുള്ളവരെ നമ്മൾ ഓരോ ഇതായിട്ടങ്ങ് മാറ്റുകയാണ്, ഓരോ കൂട്ടിലോട്ട് മാറ്റണം. അല്ല എല്ലാവരെയും കൂടെ ഒരുമിച്ച് വെക്കാതെ, ഇപ്പം 55 ദിവസമായ കുഞ്ഞുങ്ങൾ, ഇപ്പം 10 ദിവസമായ കുഞ്ഞുങ്ങൾ, ഇപ്പം അങ്ങനെ ഓരോന്നിനെ ഓരോ കൂട്ടിലോട്ട് മാറ്റുകയാണ്. അപ്പം അതിനനുസരിച്ച് വേണം അവർക്ക് ഭക്ഷണവും കൊടുക്കാനായിട്ട്. അവരുടെ പിന്നെ വളർച്ചയ്ക്കനുസരിച്ചുള്ള ഭക്ഷണം
ഓരോരുത്തർക്കും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം കൊടുക്കുമ്പോഴും ഒരുപാട് അങ്ങോട്ട് കൊടുക്കാതെ അവരുടെ ആവശ്യത്തിന് വീതം കൊടുക്കുക. അതിനുള്ള പാത്രങ്ങളൊക്കെ ഇപ്പം കണ്ടെയ്നറൊക്കെ മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പം ഞാനിപ്പം ഇവിടെ എൻ്റെ കോഴിക്ക് കൊടുക്കുന്നത് ഇപ്പം മുട്ടയിടാറായ കോഴികൾക്ക് ഗ്രോവർ, അതുപോലെ തന്നെ അരിയുണ്ട്, അരി, ഗോതമ്പ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പം അവർക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും അതിനകത്ത് നിന്ന് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കോഴികൾക്ക്, 55 ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ കൊടുക്കും. രാവിലെയും വൈകുന്നേരവും കൊടുക്കാം. 3 നേരമൊക്കെ കൊടുത്താൽ പിന്നെ നല്ല പൈസ ഉള്ള, കിലോയ്ക്ക് 35-40 രൂപയൊക്കെ ചിലവുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കാണ്ട് ശ്രമിക്കുക. സ്റ്റാർട്ടല്ലാതെ നമുക്ക് പൊടിയരിയൊക്കെ നമുക്ക് കൊടുക്കാം. നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരിയൊക്കെ ഉണ്ടല്ലോ. അപ്പം ചിലർ വിചാരിക്കുക റേഷൻ കടയിൽ കിട്ടുന്നത് മനുഷ്യർക്ക് കഴിക്കാനല്ലേ എന്ന് ചോദിക്കാം. അത് നമുക്ക് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വരുന്നത് നമുക്ക് കോഴികൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതൊന്ന് പൊടിച്ചതിന് ശേഷം വേണം ഈ കുഞ്ഞു തീരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ ഗോതമ്പ് വന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഞുറുക്കിയതിന് ശേഷം ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പം വലിയ കോഴികൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഗോതമ്പ് നമ്മുടെ വെള്ളത്തിൽ ഒന്ന് കുതിർത്തതിന് ശേഷം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ദഹിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതേപടി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ദഹിക്കത്തില്ല. അപ്പോൾ അതൊന്ന് തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തതിന് ശേഷം നമ്മൾ ഈ കോഴിക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. കോഴി വളർത്തുമ്പോൾ കോഴിക്കുണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചും വീട്ടമ്മമാർ ഒരു ചെറിയൊരു ഐഡിയ എങ്കിലും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കോഴിയെ വളർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഒരു കോഴിയെ വളർത്തി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പെട്ടെന്നൊരു അസുഖം കാണുമ്പോഴത്തേക്ക് ഈ വീട്ടമ്മമാർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. എന്താണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തിയ കോഴി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളതായ കുറച്ച് സംഗതികളൊക്കെ വെച്ചിട്ട് മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം എനിക്ക് ഇവിടെ തന്നെ കോഴി വളർത്തി വന്നപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ളതായ പല കാര്യങ്ങളും പഠിക്കാനും ഒക്കെ മറ്റുള്ളവർക്ക് കൂടെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ സാധിച്ചത്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതായ ഓരോ ഇലകളും നമുക്ക് ഈ കോഴികൾക്ക് കൊടുക്കാം. ഇവിടെ ഞാൻ വളർത്തിയപ്പോഴും എനിക്ക് പല രോഗങ്ങളും എനിക്ക് ഈ കോഴിക്ക് വരുന്നത് നേരിട്ട് കാണാനും അവരെ എൻ്റെ നാച്ചുറലായിട്ടുള്ള മരുന്നുകൾ കൊടുത്തിട്ട് അവരെ ട്രീറ്റ് ചെയ്തിട്ട് രക്ഷപ്പെടുത്താനായിട്ടും സാധിച്ചിട്ടുണ്ട്. ഒന്നാമത്തെന്ന് വെച്ചാൽ അവരുടെ ഈ കണ്ണിൻ്റെ ഭാഗത്തും തലയിലും ഒക്കെ ഓരോ കുരുപ്പുകൾ വരാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ മണ്ണെണ്ണ ഉണ്ട്, നമ്മുടെ കെരോസിൻ വെച്ചിട്ട് ഒന്ന് തൂത്താൽ ആ കുരുപ്പുകൾ മാറിക്കിട്ടും. നല്ലൊരു മരുന്നാണത്. പിന്നെന്ന് വെച്ചാൽ പിന്നെ ആര്യവേപ്പിലയും മഞ്ഞളും കൂടെ ചേർത്തിട്ട് അത് അരച്ച് പുരട്ടിയാൽ അത് മാറിക്കിട്ടും. കോഴിക്കുള്ള ഒരുവിധം അസുഖങ്ങൾക്കെല്ലാം ഈ ആര്യവേപ്പിലയും പച്ച മഞ്ഞളും കൂടെ അരച്ച്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതായ മഞ്ഞൾപ്പൊടി ആയാലും മതി. നമ്മൾ വീട്ടിൽ തന്നെ എടുക്കുന്നതായ, അല്ലെ കടയിൽ നിന്ന് ഇല്ലാത്തവർക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എടുക്കാം. അപ്പോൾ അതെടുത്തിട്ട് നല്ലതുപോലെ മിക്സിയിൽ അരച്ചിട്ട് ഇത് അവർക്ക് ഉള്ളിൽ കൊടുത്താൽ ഒരുവിധമുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. ഇപ്പോൾ ഒരു 4 കോഴി, ഒരു പെടക്കോഴിയും ഒരു പൂവൻകോഴിയും കൂടെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മുട്ടയിടുന്ന പ്രായമാണെന്നുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ റേറ്റാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഓരോ റേറ്റായിരിക്കും. അപ്പോൾ മുട്ടയിടുന്ന ഒരു കോഴിക്ക് 350-400 രൂപയുടെ വില അടുത്ത് വരും. അപ്പം അങ്ങനെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായി. ഈ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചിലവാണ്. അതിനെ വളർത്തി ഒരു 6 മാസം ആയെങ്കിൽ മാത്രമേ നമുക്ക് മുട്ട കിട്ടുകയുള്ളൂ. അപ്പം അത് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് വളർത്താമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ മുട്ട കോഴിയായിട്ടുള്ളതിന് ഒരു 5 മാസമൊക്കെ ആയ കോഴികളെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്തുന്ന രീതിയിൽ ഒരു എളുപ്പം വരും. തീറ്റയുടെ കാര്യത്തിന് എളുപ്പം വരും, പക്ഷേ പൈസ സ്വല്പം കൂടിയിരിക്കും. അപ്പം ഈ തുടങ്ങുമ്പം തന്നെ ഞാൻ പിന്നെ 6 മാസം കഴിയുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് അങ്ങ് ലക്ഷങ്ങൾ കൊയ്യും എന്നുള്ള രീതിയിൽ ആവരുത് നമ്മൾ കോഴിയെ വളർത്തുന്നത്. അപ്പം കോഴിയെ വളർത്തുമ്പോൾ പല അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് നമ്മൾ അതിനെ നല്ല രീതിയിൽ കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് നിന്ന് മുട്ടയൊക്കെ കിട്ടുകയുള്ളൂ. പല ജോലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ഒരു ചിന്താ മനോഭാവത്തോടു കൂടി വേണം നമ്മൾ ഈ കോഴിയെ വളർത്താനായിട്ട്. അപ്പം തുടങ്ങുമ്പം തന്നെ ഒരുപാട് വാങ്ങിച്ച് വളർത്താതെ ഈ ഒരു 5-10 കോഴിയെ വാങ്ങിച്ചു അതിൻ്റെ എല്ലാ രീതികളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പിന്നെ ഘട്ടമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. നമ്മൾ 10 കോഴിയെ നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ 1500 രൂപയൊക്കെ നമുക്ക് ചിലവാകും. ഒരു 55-60 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ 1500-2000 രൂപയ്ക്കകത്ത് ഓരോ അടുത്തും ഓരോ റേറ്റായിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല, ആ റേറ്റായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ അവരുടെ തീറ്റ എന്ന് വെച്ചാലും നല്ല ചിലവുള്ള കാര്യമാണ്. ഇപ്പോൾ ഓരോ പ്രായത്തിലും ഓരോ തീറ്റയാണല്ലോ. ഇപ്പം ഈ ഗ്രോവറിനാണെങ്കിലും സ്റ്റാർട്ടറിനാണെന്നുണ്ടെങ്കിലും നല്ല റേറ്റാകും. അപ്പം സ്റ്റാർട്ടർ വാങ്ങി ഒരു കിലോയൊക്കെ മേടിച്ചാൽ 16-20 കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 1-2 ദിവസം കൊണ്ട് അതങ്ങ് തീരും. അപ്പോൾ ഒരു മാസം ഒരു
1500 രൂപയെങ്കിലും കരുതി വെച്ചേക്കണം. ഒരു 16 കോഴിക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ 20 കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഒരു 1500-2000 രൂപയെങ്കിലും നമ്മൾ കരുതി വെച്ചേക്കണം. എന്നെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഒരു 10 കോഴിയെ വളർത്തുക എന്നുള്ളത്. അപ്പം ഞാൻ അത്രേ പറയുന്നുള്ളൂ, 10 അല്ലെങ്കിൽ 20 കോഴിയെ വളർത്തുക. വലിയ രീതിയിലൊന്നും പോകരുത്, ചെറിയ രീതിയിൽ വളർത്താനായിട്ട് ശ്രമിക്കുക. ഈ ലാർജ് സ്കെയിൽ പോകുന്നവർക്ക് ചെയ്യാം കേട്ടോ, അത് ഒരു കുഴപ്പവും ഇല്ല, നന്നായി ചെയ്യാം. അതിനനുസരിച്ച് നമ്മൾ അധ്വാനിച്ചാൽ മാത്രം മതി. ഇപ്പം ഒരു വീട്ടമ്മയായാൽ നമ്മുടെ വീട്ടിലേക്ക് വിണതായ കോഴികളെ നമ്മൾ തന്നെ വളർത്താനായിട്ട് ശ്രമിക്കുക. കാരണം അത് അടച്ചിട്ട് ഇപ്പം നല്ലതുപോലെ വളർത്താം, നല്ല കൂടുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ടെറസിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കോഴികളെ വളർത്താം. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിഷമില്ലാത്ത മുട്ടയും ഇറച്ചിയും ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാ വീട്ടമ്മമാരും ഇപ്പം എല്ലാ വീടുകളും നോക്കിയാലും ഇപ്പം കോഴി വളർത്തലുണ്ട്. ഇപ്പം കോഴിയില്ലാത്ത ഒന്നോ രണ്ടോ എങ്കിലും കോഴികളെ എല്ലാവരും വളർത്താറുണ്ട്. കാരണം ഇപ്പം അവർക്കൊക്കെ മനസ്സിലായി, ഇപ്പം മാർക്കറ്റിലൊക്കെ പ്ലാസ്റ്റിക് മുട്ട വരെയും വരുന്നതൊക്കെ ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിലും നല്ല ഇറച്ചിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് അവർക്ക് നല്ല വിശ്വാസമായിട്ട് കഴിക്കാമെന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കോഴി വളർത്തൽ അത്യാവശ്യമെങ്കിലും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിക്കൻ ഫാമിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട മുഴുവൻ വിശദാംശങ്ങളും അടങ്ങുന്ന ഒരു മികച്ച കോഴ്സ് തന്നെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഒരു ചുരുങ്ങിയ രൂപം മാത്രം. ഇതിന്റെ എ ടു എസിഡ് അറിവ് നേടിക്കൊണ്ട് നിങ്ങളുടെ ചിക്കൻ ഫാമിങ്ങിലേക്കുള്ള ജൈത്രയാത്ര തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഫ്രീഡം ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ചിക്കൻ ഫാമിങ്ങിനെ സംബന്ധിക്കുന്ന മുഴുവൻ വിശദാംശങ്ങളും സ്വന്തമാക്കൂ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജൈത്രയാത്ര ഇന്ന് തന്നെ ആരംഭിക്കൂ.